മരിച്ചു മരിച്ചു നശിപ്പിച്ച ആരാ ഇത് കോമളനാ? എന്താ ചെമ്മീൻ തൊണ്ട് കളഞ്ഞ പോലെ? എന്റെ കയ്യിൽ നിന്ന് ചായയും പഴംപൊരിയും വാങ്ങി കഴിച്ചിട്ട് ആ തടിമാടന്മാരുടെ ജംഗ്ഷനിൽ ഇട്ട് തള്ളി വിജുവണ്ണ. പാവം, അത്രയുള്ള സാറില്ല. വാ. എന്നാലും വിജുവണ്ണ, മാധവൻ കുട്ടീനെ തല്ലാൻ കൊണ്ടുവന്നവര് എപ്പോഴും എന്തിനാ എന്നെ തല്ലുന്ന എനിക്ക് മനസ്സിലാകത്ത്. അതായത് കോമള, മാധവൻ കുട്ടിയെ തല്ലാൻ നമ്മൾ ആളെ ഇറക്കിയിട്ടുണ്ടെന്ന് നീ വിജയന്റെ അമ്മയോട് പറഞ്ഞ വെറുതെ തമാശക്ക്? ഞാനും അമ്മായി ഊണ് കഴിക്കാതിരിക്കുന്ന സമയത്ത് കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തില് വെറുതെ ഒന്ന് പറഞ്ഞേ ഉള്ളൂ. അമ്മായിക്ക് ഒരു സന്തോഷം ആയിക്കോട്ടെ എന്നും കഴിഞ്ഞു, എനിക്കൊരു കരിമീൻ വറുത്ത് കൂടുതലും കിട്ടി. നമ്മുടെ പദ്ധതികൾ നിന്റെ അമ്മ അറിയിച്ച കോമളന് നമ്മുടെ ഗുണ്ടകളെ ആള് മാറി തല്ലിയടാ. നീ മനസ്സിക്കേണ്ടത് ഞാൻ മാനത്ത് കണ്ടടാ. പാവം, കുറച്ചുകൂടി പോയി. അങ്ങനെ പകുതി കാശ് മുതലായി മത്സരത്തിന് പുറത്ത് നാളെ ഇറക്കാൻ പറ്റാത്ത സ്ഥിതിക്ക് അവന്മാര് പറഞ്ഞു വിട്ടത്. പകുതി കാശ് മുതലായ സ്ഥിതിക്ക് ബാക്കി പകുതി കൂടി ഞാൻ മുതലാക്കും. എന്ത്? അതേടാ, ഇത് നീയും അവനും തമ്മിലുള്ള കളിയല്ല, മാമ്പുള്ളി മാധവൻകുട്ടിയും ചക്കംകണ്ടത്തിൽ ബിജുവും തമ്മിലുള്ള പ്രതികാരത്തിന്റെ കഥയാണ്. ദൈവമായിട്ടടാ എനിക്കിങ്ങനെ ഒരു അവസരം തന്നത്. അതിന് നിന്റെ ക്യാഷ് വെറും നിമിത്തം മാത്രം. പ്രതികാരോ? അതേ വിജയ, ആ കഥ നിനക്ക് ഓർമ്മയില്ലേ? നമ്മൾ അഞ്ചു ബിയിൽ പഠിക്കുമ്പോ അവന്റെ ക്ലാസ്സിലെ രാധയെ നോക്കി എന്ന് പറഞ്ഞ് അവൻ എന്റെ മുഖത്ത് ചാണകം വാരി തേച്ചത്. അതിനെന്താണ്? രാധ കൈവിട്ട് പോയതിലല്ല, വെളുത്ത് തുടുത്ത് ഓറഞ്ച് പോലെ ഇരുന്നേച്ച ഞാൻ. എന്നിട്ട് ചാണകം തേച്ചതിൽ പിന്നെ ഞാൻ വെളുത്തട്ടേ ഇല്ല. കണ്ടൂടെ, അയ്യോ, ഇത്രേ വലിയൊരു വിഷമം ആരോടും പറയാതെ ഈ മനസ്സിൽ എങ്ങനെ താങ്ങി കൊണ്ട് നടന്ന വർഷങ്ങളായി ഞാൻ ഓർത്തോർത്ത് നീരി നീരി എന്റെ പേര് വന്നാലുണ്ടല്ലോ. അത് നീ പേടിക്കണ്ട, അതിനുള്ള കെട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തെങ്കിലും വന്നാ തന്നെ ഞാൻ പൊങ്ങും.